ഹരേഷ്ണ പ്രഭുജി പ്രണാമം. ഹരേഷ്ണ ഹരേ കൃഷ്ണ പ്രണാമം. പ്രഭുജി എല്ലാരും ഞാൻ വിളിച്ചിട്ടുണ്ട് ഫോണില്, ആൾക്കാർ കേറും. ഹരേ കൃഷ്ണ. ഒരു പ്രണാമം ചെയ്യാം. ഓം അജ്ഞാനാതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സവദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച നമ. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനെ ഇതി നാമിനെ. നമസ്തേ സാരസ്വതീ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും എന്റെ പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ന് ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഇന്ന് പ്രമുഖ വൈഷ്ണവ ആചാര്യനായിട്ടുള്ള രണ്ടു പേരാണ് ഉള്ളത്. ആരൊക്കെയാണെന്ന് നോക്കാം. ശ്രീനിവാസ ആചാര്യ ആൻഡ് ശ്യാമാനന്ദ പണ്ഡിറ്റ്. ഇവരെ കുറിച്ചിട്ടാണ് ഇനി പറയാനുള്ളത്. അത് വളരെ പ്രമുഖമായിട്ടുള്ള ഭാരതത്തിലെ പ്രമുഖ വൈഷ്ണവാചാര്യന്മാരിൽ പ്രധാനികളാണ് ശ്രീനിവാസ ആചാര്യൻ, ശ്യാമാനന്ദ പണ്ഡിറ്റ്. അപ്പൊ ഇവരുടെ ഇവരുടെ ജീവചരിത്രമാണ് ഇനി പറയാനുള്ളത്. അപ്പൊ അതിൽ ആദ്യത്തെ ശ്രീനിവാസ ആചാര്യയെ കുറിച്ചിട്ട് നമുക്ക് പരിചയപ്പെടാം. അദ്ദേഹം ബംഗാളിന്റെ മതചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വത്തിൽ ഒരാളാണ് ശ്രീനിവാസ ആചാര്യൻ. അതായത് ചൈതന്യ മഹാപ്രഭുവിനെ അദ്ദേഹത്തിന്റെ തിരോധാനത്തിന് ശേഷം തൊട്ട് പിന്നാലെയുള്ള ജനറേഷനിൽ വരുന്ന പ്രധാനപ്പെട്ട ഒരു വൈഷ്ണവ ആചാര്യനാണ് ശ്രീനിവാസ ആചാര്യൻ. അദ്ദേഹം ആരാന്ന് പറഞ്ഞാല് ശ്രീനിവാസ ആചാര്യന്റെ ഗുരുസ്ഥാനീയരായിട്ട് നിൽക്കുന്നത് ആരാണ്? ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യരായിട്ടുള്ള ഗോപാലഭട്ട ഗോസ്വാമി, ജീവ ഗോസ്വാമി, ഇവരാണ് ശ്രീനിവാസ ആചാര്യന്റെ ഗുരു എന്ന് പറയുന്നത്. അപ്പോ ഗോപാലഭട്ട ഗോസ്വാമിയും ജീവ ഗോസ്വാമിയുടെയും പ്രശസ്ത ശിഷ്യനായിട്ടാണ് അദ്ദേഹത്തെ പ്രധാനമായിട്ടും ഓർമ്മിക്കുന്നത്. വൃന്ദാവനത്തിൽ നിന്ന് ഗോസ്വാമികളുടെ കൃതികൾ ബംഗാളിലേക്ക് എത്തിച്ചു. ബിർഹംബീർ രാജാവ്, അങ്ങനെ വെസ്റ്റ് ബംഗാളിലെ ഒരു രാജഭരണമായിരുന്നു ആ കാലത്ത്. ബംഗാളിലെ ബിർഹംബീർ എന്ന് പറഞ്ഞിട്ടുള്ള ആ രാജാവിനെ വൈഷ്ണവ മതത്തിലേക്ക് പരിവർത്തനം ചെയ്തു.
അപ്പോൾ വൈഷ്ണവിസം, ബംഗാളിലെ വൈഷ്ണവിസം പ്രചരിപ്പിക്കുന്നതിൽ പ്രധാനപ്പെട്ട ഗോസ്വാമിയാണ് ശ്രീനിവാസ ആചാര്യൻ. അതുമാത്രമല്ല, മനോഹർ ഷോയ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ശൈലിയിലുള്ള ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു കീർത്തനത്തിന് അദ്ദേഹം തുടക്കമിട്ടു. അതൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട നേട്ടങ്ങൾ. അപ്പോൾ ബേർഹംബർ എന്ന് പറഞ്ഞിട്ടുള്ള രാജാവിനെ വൈഷ്ണവ മതത്തിലേക്ക് മാറ്റി. മതം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഹിന്ദു ഹിന്ദു എന്ന് പറഞ്ഞിട്ടുള്ള പലതരത്തിലുള്ള ചിന്താധാരകളും ഹിന്ദു മതത്തിൽ വരുന്നുണ്ട്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടാണ് വൈഷ്ണവിസം, വൈഷ്ണവ, ഗൗഡ, സാരസ്വത, ഗൗഡീയ, മാധവഗൗഡീയ തത്വങ്ങൾ, വൈഷ്ണവ തത്വങ്ങൾ. ഇതെല്ലാം തന്നെ ബേർഹംബർ രാജാവിനോട് അദ്ദേഹത്തിന് ഉപദേശിച്ചിട്ട് അദ്ദേഹം അത്തരത്തിലുള്ള ഒരു ജീവിത രീതി നടപ്പിലാക്കി എന്നതാണ് ഉദ്ദേശിച്ചത്. അല്ലാതെ എന്താ മതം കൺവെർട്ടിങ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രീതിയിൽ കണക്കാക്കരുത്. അദ്ദേഹത്തിന് ഇപ്പൊ നമ്മളെങ്ങനെയാണോ വൈഷ്ണവിസം പരിശീലിക്കുന്നത് അതേ രീതിയിൽ അദ്ദേഹം വൈഷ്ണവ തത്വങ്ങളെല്ലാം തന്നെ ബേർഹംബർ രാജാവിനെ പരിചയപ്പെടുത്തി കൊടുത്തു. അതനുസരിച്ചിട്ട് ഒരു ശൈലിയിലുള്ള വൈഷ്ണവ ജീവിത രീതികളെല്ലാം തന്നെ അദ്ദേഹം അനുവർത്തിച്ചു. ഒരു നാട്ടിലുള്ള ഒരു രാജാവിനെ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ജീവിത രീതി, ഒരു ഉപദേശം കൊടുത്തു കഴിഞ്ഞാല് അതിന്റെ ഫലം എന്തായിരിക്കും? പറയും, എന്തായിരിക്കും ഫലം? ആർക്ക് പറയാൻ പറ്റും? പ്രഭു എന്താ പറഞ്ഞ കേട്ടില്ല പ്രഭു ഞാൻ. അതൊരു സ്ഥലത്തെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു രാജാവിനെ ഒരു നിശ്ചിതമായിട്ടുള്ള തത്വങ്ങൾ, ഇപ്പൊ ഇതിൽ പറയുന്ന വൈഷ്ണവ തത്വങ്ങൾ പരിചയപ്പെടുത്തി കൊടുത്തു. അദ്ദേഹം അത് സ്വീകരിച്ചു എങ്കിൽ എന്തായിരിക്കും അതിന്റെ ഏറ്റവും വലിയ ഗുണവശം? എല്ലാവർക്കും വേണ്ടി പ്രചരിപ്പിക്കും, എല്ലാവരോടും. പിന്നീട് വൈഷ്ണവിസം പ്രചരിപ്പിക്കാൻ അല്ലെങ്കിൽ പ്രത്യേക തത്വങ്ങൾ പ്രചരിപ്പിക്കാൻ വളരെ കൂടുതൽ എളുപ്പമായിട്ട് തീരും. എന്തെന്നാൽ പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രമുഖൻ അല്ലെങ്കിൽ ഒരു രാജാവ് ഒരു ജീവിത രീതി സ്വീകരിച്ചു എങ്കിൽ ഒരു നെയിം പറഞ്ഞുകൊണ്ട് രാജാവ് ഇങ്ങനെ ജീവിച്ചു, അപ്പൊ നമുക്കും എന്തുകൊണ്ടായിക്കൂടാ എന്നുള്ള ഒരു രീതി വരും. അപ്പൊ അത് കാരണം നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി, അതായത് ബേർഹംബർ എന്നുള്ള രാജാവിനെ വൈഷ്ണവ ചിന്താധാരകളെല്ലാം അദ്ദേഹത്തിന് പരിചയപ്പെടുത്തി കൊടുത്തു. അതിനനുസരിച്ച് അദ്ദേഹം രീതിയിലുള്ള ജീവിത ശൈലിയിൽ തുടങ്ങി. അതൊക്കെയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടങ്ങൾ. ബംഗാളിന്റെ ഖേദുർ എന്ന് പറഞ്ഞിട്ടുള്ള ഖേതുരി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം, അവിടെ അദ്ദേഹം ആദ്യത്തെ ഗൗരപൂർണിമ ഉത്സവം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന, അപ്പൊ കഴിഞ്ഞുപോയി ഗൗരപൂർണിമ ഉത്സവം, ചൈതന്യ മഹാപ്രഭുവിന്റെ ബർത്ത്ഡേ, അതായത് ജന്മദിനായിട്ട് ആണ് ദിവസം ആചരിക്കുന്നത്. അത് ഗൗരപൂർണിമ. ഗൗരപൂർണിമയ്ക്ക് തുടക്കമിട്ടത്, ഗൗരപൂർണിമ ഉത്സവത്തിന് തുടക്കമിട്ടത് അദ്ദേഹമാണ്. അത് അവതാര വാർഷികം ആഘോഷങ്ങൾ സംഘടിപ്പിക്കുക എല്ലാം അദ്ദേഹം തുടക്കമിട്ടു. അതിൽ നരോത്തമനും ശ്യാമാനന്ദനും മറ്റു വൈഷ്ണവരെല്ലാവരും ഈ ഉത്സവത്തില് പങ്കെടുത്തു. അങ്ങനെ തന്നെ ബംഗാളിലെ ഒരു പ്രമുഖ ഉത്സവമായിട്ട് ഗൗരപൂർണിമ ഉത്സവം മാറി. ക്ലിയർ ആവുന്നുണ്ടോ പറയുന്നത്? വോയിസ് ക്ലിയർ ആണോ? അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്തെ ജീവിത ചരിത്രം എന്ന് പറഞ്ഞാല് ബംഗാളിലെ ബർദ്വാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഡിസ്ട്രിക്ട് ജില്ലയിലെ ഗംഗാ തീരത്തുള്ള ചാഖണ്ഡി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയ ഗ്രാമത്തില് ഗംഗാധര ഭട്ടാചാര്യ എന്ന ബ്രാഹ്മണനും ഭാര്യ ലക്ഷ്മി പ്രിയയും അവര് ഒരു ഫാമിലി അവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. ഗംഗാധര ഭട്ടാചാര്യ, ഭാര്യ ലക്ഷ്മി പ്രിയ. അപ്പോ അവര് ഒരു വലിയ ഭക്തനാകാൻ കഴിയുന്ന ഒരു കുട്ടിയെ വളർത്താൻ ആഗ്രഹിച്ചിരുന്നു. അപ്പൊ അവരുടെ കുട്ടി വളരെ വലിയ ഒരു ഭക്തനാകണം എന്നാണ് അവരുടെ ആഗ്രഹം.
ശ്രീനിവാസന്റെ ജനനം വരെ അവർക്ക് വർഷങ്ങളോളം, ആ ഒരു ദമ്പതികൾക്ക് വർഷങ്ങളോളം അവർക്ക് കുട്ടികളൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ആ ഒരു ദമ്പതികളുടെ മകനായിട്ട് അദ്ദേഹം ആണ് ജനിച്ചത്. ഗംഗാധരൻ സ്വയം സുവർണ അവതാരമായിട്ടുള്ള ശ്രീ രാധയുടെയും കൃഷ്ണന്റെയും അവതാരമായിട്ടുള്ള ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിന്റെ വലിയ ഭക്തനായിരുന്നു. അപ്പോൾ 1510 അദ്ദേഹം എന്താ ഖത്വ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തിലേക്ക് പുറപ്പെടുകയാണ് ഉണ്ടായത്. ആ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് എന്ത് നിമായിദാസ് സന്യാസം സ്വീകരിച്ച ആ സ്ഥലമൊക്കെയാണ്. പക്ഷെ അവിടേക്ക് ആ ഗ്രാമത്തിൽ സന്യാസം സ്വീകരിക്കുന്നുണ്ടെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അപ്പോൾ അതിനുശേഷം അതിന്റെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലെല്ലാം ആ മഹാപ്രഭു വന്നിട്ടുണ്ട്. അവിടെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. ശ്രീനിവാസാചാര്യൻ തന്റെ മാതാപിതാക്കളോട് അർപ്പണബോധമുള്ളവനായിരുന്നു. മഹാപ്രഭുവിന്റെ ദിവ്യമഹത്വങ്ങളും രാധയുടെയും കൃഷ്ണന്റെയും വൃന്ദാവന ലീലകൾ എല്ലാം തന്നെ തന്റെ പിതാവിൽ നിന്ന് കേൾക്കാൻ അദ്ദേഹത്തിന് ഭാഗ്യം ലഭിച്ചു. അപ്പൊ അദ്ദേഹത്തിന് കുട്ടിക്കാലത്ത് അദ്ദേഹം ഭഗവാന്റെ കീർത്തനങ്ങളും അതോടൊപ്പം തന്നെ ഭഗവാന്റെ കഥകളും പിന്നെ എന്താ മഹാപ്രഭുവിന്റെ ചരിതങ്ങളും എല്ലാം തന്നെ വൃന്ദാവന ലീലകൾ, ഭഗവാന്റെ വൃന്ദാവന ലീലകൾ, ഇത്തരത്തിലുള്ള എല്ലാ സച്ചരിതങ്ങളെല്ലാം തന്നെ കേൾക്കുവാൻ മാതാപിതാക്കളിൽ നിന്ന് അദ്ദേഹത്തിന്റെ, അതായത് ശിഷ്യ പിതാവിൽ നിന്ന് കേൾക്കുവാൻ അദ്ദേഹത്തിന് ഭാഗ്യം ലഭിച്ചു. ഈ അതീന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അവർ രണ്ടുപേരും ഒരേ പരമാനന്ദാവസ്ഥയിലാകും. ശ്രീനിവാസന്റെ അമ്മയാണ് അദ്ദേഹത്തെ കീർത്തനം പഠിപ്പിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന്റെ പിതാവും വളരെ വലിയൊരു ഭക്തനായിരുന്നു. അതേപോലെ തന്നെ മാതാവും വളരെ ഉത്തമമായിട്ടുള്ള ഒരു ഭക്തയായിരുന്നു. അപ്പോൾ ആ പിതാവിൽ നിന്ന് ആ ഭക്തി നിറഞ്ഞ കഥകൾ ആ കുട്ടിയിലേക്ക് കേൾക്കുമ്പോൾ ആ പിതാവും ആ മകനും ഒരേ തരത്തിലുള്ള അതീന്ദ്രിയ അവസ്ഥയിലേക്ക് എത്തുന്നു. അപ്പോൾ അത്രയും വലിയ ഭക്തരായിരുന്നു, ആ ഭക്ത കുടുംബമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അപ്പോൾ വളരെ നല്ല തരത്തിലുള്ള കീർത്തനങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ അമ്മയിൽ നിന്ന് അദ്ദേഹം അഭ്യസിച്ചു. ധനഞ്ജയ വാചസ്പതിയിൽ നിന്ന്. അപ്പോൾ ആ സമയത്തെ അവിടെയുള്ള ഒരു ഗുരുവായിട്ടുള്ള ധനഞ്ജയ വാചസ്പതിയിൽ നിന്ന് വ്യാകരണം, സാഹിത്യം, കാവ്യ സിദ്ധാന്തം എന്നിവയെല്ലാം പഠിക്കുകയും ഈ വിഷയത്തിൽ പെട്ടെന്ന് തന്നെ പാണ്ഡിത്യം നേടുകയും ചെയ്തു. ലക്ഷ്മിപ്രിയ, അദ്ദേഹത്തിന്റെ മാതാവ്, അദ്ദേഹത്തിന്റെ കാതുകളിൽ ഭഗവാൻ ചൈതന്യന്റെ മഹത്വങ്ങൾ നിരന്തരം പാടുമായിരുന്നു. ആ ശ്രുതിമധുരമായിട്ടുള്ള ശബ്ദങ്ങൾ അവനെ ആനന്ദിപ്പിച്ചു. ശ്രീനിവാസൻ വളർന്നപ്പോൾ അവൻ ചൈതന്യ മഹാപ്രഭുവിന്റെയും രാധാകൃഷ്ണന്റെയും നാമങ്ങൾ ജപിക്കുവാൻ പഠിച്ചു. അപ്പോൾ നമ്മളുടെ വളർന്നു വരുന്ന ജീവിത രീതി എങ്ങനെയോ അതനുസരിച്ചിട്ടാണ് നമ്മൾ മുന്നോട്ടുള്ള ജീവിതത്തിന്റെ ഗതിക്ക് തുടക്കം വരുന്നത് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ ഉത്തമമായിട്ടുള്ള ഭക്തരായിരുന്നു ഭഗവാന്റെ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഭഗവാന്റെ കഥകളും ചരിതങ്ങളും എല്ലാം തന്നെ കേൾക്കുവാൻ മാതാപിതാക്കളിൽ നിന്ന് അവസരങ്ങളുണ്ടായി. അതനുസരിച്ചിട്ട് അത് മാത്രമല്ല, ഭഗവത് കീർത്തനങ്ങളെല്ലാം തന്നെ മാതാവ് നിരന്തരം പാടുമായിരുന്നു. അതേപോലെ തന്നെ ആ കുട്ടിയും അതേ രീതിയിലുള്ള ഭഗവത് കീർത്തനങ്ങൾ പാടി അഭ്യസിച്ചു. ശ്രീനിവാസൻ വളർന്നപ്പോൾ അതേപോലെ തന്നെ ഭഗവാന്റെ ജപം, രാധാകൃഷ്ണന്റെ നാമങ്ങൾ എന്നിവയെല്ലാം ജപിക്കുവാൻ പഠിച്ചു. ശ്രീനിവാസൻ എന്നറിയപ്പെടുന്ന അതായത് ശ്രീനിവാസൻ ചെറിയ കുട്ടിയാണ്. ശ്രീനിവാസൻ പതിയെ പതിയെ വലുതായി ചാഖണ്ഡിയിലെ അതായത് വളർന്ന് വലിയൊരു കുട്ടിയായി, ഒരു ആൺകുട്ടിയായി. അതേപോലെ തന്നെ അദ്ദേഹം പഠനം തുടർന്നുകൊണ്ടേയിരുന്നു. ധനഞ്ജയ വാചസ്പതിയിൽ നിന്ന് അദ്ദേഹം
പഠനം, മതം, യുക്തി, കവിത, രാഷ്ട്രമീമാംസ, വ്യാകരണം, ആയുർവേദം എന്നിവയുൾപ്പെടെ വേദ പഠനത്തിന്റെ പല ശാഖകളും അദ്ദേഹം പഠിച്ചു. അപ്പോൾ വാചസ്പതിയിൽ നിന്നാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള എല്ലാ വിദ്യകളും അദ്ദേഹം കരസ്ഥമാക്കിയത്. പ്രേമവിലാസം അനുസരിച്ച് ശ്രീനിവാസനെ പഠിപ്പിക്കുവാൻ തനിക്ക് ഒന്നുമില്ലെന്ന് വിദ്യ വാചസ്പതി പറഞ്ഞു. പ്രേമവിലാസം എന്ന് പറഞ്ഞാല് ഒരു ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥത്തിൽ ആണ് ഈ ശ്രീനിവാസ ആചാര്യന്റെ ചരിതമെല്ലാം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ അതനുസരിച്ച് പ്രേമവിലാസം ആ ഗ്രന്ഥത്തിൽ പറയുന്നത് അനുസരിച്ച് ആ സർവവിധ വിദ്യകളും, അതായത് ഇത്തരത്തിലുള്ള വേദങ്ങളും മറ്റ് രാഷ്ട്രമീമാംസ, വ്യാകരണം ഇത്തരത്തിലുള്ള വിദ്യകളെല്ലാം തന്നെ അദ്ദേഹം പഠിച്ചു എന്ന് അതിൽ പറയുന്നു. വിദ്യാദേവത ശ്രീനിവാസനെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് എല്ലാ പഠന മേഖലയിലും പ്രത്യേകിച്ച് വേദങ്ങളിലും അദ്ദേഹം പ്രാവീണ്യം നേടുമെന്ന് പറഞ്ഞതായും ആ ഗ്രന്ഥത്തിൽ വിവരിക്കുന്നുണ്ട്. എങ്കിലും ശ്രീനിവാസൻ ധനഞ്ജയ വാചസ്പതിയുടെ പ്രധാനപ്പെട്ട ശിഷ്യനായിട്ട് അറിയപ്പെട്ടു. അതുകൊണ്ട് തന്നെ ആ ഗ്രാമത്തിന്റെ അഭിമാനമായിട്ട് ആ ആൺകുട്ടി, അതായത് ശ്രീനിവാസൻ മാറി. അതിനുശേഷം അധികം താമസിയാതെ തന്നെ അദ്ദേഹത്തിന്റെ പിതാവ് മരിച്ചു. ഭക്തനായിട്ടുള്ള ആ പിതാവിന്റെ സഹവാസം നഷ്ടപ്പെട്ടത് ശ്രീനിവാസനെയും അമ്മയെയും ദുഃഖത്തിൽ നിന്ന് മാറ്റുവാൻ മറ്റു ഭക്തന്മാർ കൂട്ടായിട്ട് ശ്രമിച്ചു. ശ്രീനിവാസൻ അമ്മയെ കൂട്ടി ചാക്കണ്ടിയിൽ നിന്ന് ജാജി ഗ്രാമം, അതായത് അദ്ദേഹത്തിന്റെ മാതാവിന്റെ അച്ഛന്റെ വീട്ടിലേക്ക് താമസം മാറി. താമസിയാതെ അദ്ദേഹം അടുത്തുള്ള ശ്രീഖണ്ഡയിലുള്ള നരഹരി സർക്കാർ എന്ന് പറഞ്ഞിട്ടുള്ള ആളെ സന്ദർശിക്കാൻ പോയി. മഹാപ്രഭു താമസിയാതെ തന്റെ ഭൗമിക വിനോദങ്ങൾ അവസാനിപ്പിക്കുമെന്ന് നരഹരിയിൽ നിന്ന് അദ്ദേഹം മനസ്സിലാക്കി. അപ്പോൾ അവിടെ അടുത്തുള്ള ശ്രീഖണ്ഡ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തുള്ള പ്രമുഖനായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടുള്ള, അതായത് നരഹരി സർക്കാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയെ സന്ദർശിച്ചപ്പോഴാണ്, അതായത് ഒരു ഭക്തനെ സന്ദർശിച്ചപ്പോഴാണ് ആ മഹാപ്രഭു തന്റെ ലീലകൾ അവസാനിപ്പിക്കാൻ സമയമായി എന്ന് ആർക്ക് മനസ്സിലായത്? ശ്രീനിവാസന് മനസ്സിലായി. അപ്പോൾ ഈ വാർത്ത ശ്രീനിവാസനെ അത് സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ എങ്ങനെയെങ്കിലും ഈ ലോകത്തുനിന്ന് തിരോധാനം സംഭവിക്കുന്ന മഹാപ്രഭു പോകുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തെ കാണണമെന്ന് അദ്ദേഹത്തിന് അതിയായിട്ടുള്ള ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ഈ വാർത്ത ശ്രീനിവാസൻ അത് സംഭവിക്കുന്നതിന് മുമ്പ് ഭഗവാനെ കാണാൻ ദൃഢനിശ്ചയം ചെയ്തു. അദ്ദേഹം വേഗം ജജി ഗ്രാമത്തിൽ നിന്ന് മടങ്ങി പുരിയിലേക്കുള്ള യാത്രയ്ക്ക് വേണ്ടി. അപ്പൊ അദ്ദേഹം പുരിയിലാണ്, ചൈതന്യ മഹാപ്രഭു പുരിയിലാണ് അധികം കാലം ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ആ പുരിയിലേക്ക് പോകുവാൻ വേണ്ടിയിട്ട് അമ്മയിൽ നിന്ന് അനുവാദം വാങ്ങി. തുടർന്ന് അദ്ദേഹം വാർഷിക തീർത്ഥാടനത്തിൽ ഭക്തരോടൊപ്പം ചേർന്നു. എന്നിരുന്നാലും ആ പുരിയിൽ എത്തുന്നതിന് മുമ്പ് മഹാപ്രഭു തന്റെ ലീലകൾ അവസാനിപ്പിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം ആ മഹാപ്രഭുവിനെ കാണാൻ വേണ്ടി സഞ്ചരിച്ച ആ സമയത്ത് തന്നെ എന്ത് ഭാഗ്യം ഉണ്ടായില്ല, എന്ത് മഹാപ്രഭുവിനെ കാണുവാൻ വേണ്ടിയിട്ട് ഭാഗ്യം ഉണ്ടായില്ല ശ്രീനിവാസാചാര്യന്. അതിനു മുമ്പ് തന്നെ ആ ചൈതന്യ മഹാപ്രഭു തന്റെ ലീലകൾ അവസാനിപ്പിച്ച് ഈ ഭൂമിയിൽ നിന്ന് തിരോധ ഇവിടെ നിന്ന് പോയി, ലീലകളെല്ലാം അവസാനിപ്പിച്ചിട്ട്. ഇതറിഞ്ഞപ്പോൾ ശ്രീനിവാസാചാര്യ ബോധരഹിതനായി. ബോധം തിരിച്ചു വന്നപ്പോൾ അദ്ദേഹം ഈ ഭൂമിയിൽ നിന്ന് പോകുവാൻ, അതായത് ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. എന്നിരുന്നാലും ഭഗവാൻ തന്നെ ഒരു സ്വപ്നത്തിൽ അദ്ദേഹത്തിന് പ്രത്യക്ഷപ്പെട്ടിട്ട് പുരിയിലേക്കുള്ള യാത്ര തുടരുവാൻ വേണ്ടിയിട്ട് പൂർത്തിയാക്കുവാൻ പറഞ്ഞു. പിന്നെ പുരിയിലെത്തിയപ്പോൾ അദ്ദേഹം വീണ്ടും ഒരു സ്വപ്നം കണ്ടു. അതിൽ ജഗന്നാഥ്, സുഭദ്ര, ബലരാമൻ എന്നിവരെയും ചൈതന്യ പ്രഭുവിനെയും ആ ചൈതന്യ മഹാപ്രഭുവിന്റെ പാർഷദന്മാർ, അതായത് കൂടെയുള്ളവരെയും അദ്ദേഹം സ്വപ്നത്തിൽ ദർശിക്കുകയുണ്ടായി. അതിനുശേഷം ഗദാധർ പണ്ഡിതനെ, അതായത് ചൈതന്യ മഹാപ്രഭുവിന്റെ
പാർഷദന്മാർ അപ്പോൾ ആ സ്ഥലത്തുണ്ടായിരുന്ന പാർഷദന്മാരെല്ലാം അദ്ദേഹം അവിടെ കണ്ടുമുട്ടി. അതാണ് ഇനി പറയുന്നത്. മഹാപ്രഭുവിന്റെ ആനന്ദശക്തിയായിട്ടുള്ള ആനന്ദശക്തിയുടെ അവതാരമായിട്ടുള്ള ശ്രീല ഗദാധർ പണ്ഡിറ്റ് അതായത് പ്രമുഖ ചൈതന്യ മഹാപ്രഭുവിന്റെ പാർഷദനായിട്ടുള്ള ആ ഗദാധർ പണ്ഡിറ്റ് ഗോസ്വാമി അദ്ദേഹം അവിടെ വെച്ച് പുരിയിൽ വെച്ച് കണ്ടുമുട്ടി. ഇരുവരും ആ ഭക്തിയുടെ ആനന്ദസാഗരത്തില് മുഴുകി. ശ്രീനിവാസൻ അതായത് രാമാനന്ദറായ്, പരമാനന്ദപുരി, ഷിഖി, മഹിതി, സർവഭൗമ പണ്ഡിറ്റ്, വക്രേശ്വര പണ്ഡിറ്റ്, ഗോവിന്ദ ശങ്കര പണ്ഡിറ്റ്, ഗോപിനാഥ് ആചാര്യ, ഇവരെല്ലാവരും തന്നെ ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യരും പാർഷദന്മാരും അവരുടെ അസോസിയേഷൻ കിട്ടിയിട്ടുള്ളവരായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ചൈതന്യ മഹാപ്രഭുവിന്റെ തിരോധാനത്തിന് ശേഷവും അവരിലുള്ള പ്രമുഖരായിട്ടുള്ള വ്യക്തികളെ എല്ലാവരെയും ശ്രീനിവാസൻ ആചാര്യൻ സന്ദർശിച്ചു. അവരിൽ നിന്നെല്ലാം തന്നെ അനുഗ്രഹം വാങ്ങി. ശ്രീനിവാസൻ തിരിച്ചെത്തിയപ്പോൾ അദ്വൈത ആചാര്യനും നിത്യാനന്ദ പ്രഭുവും അപ്രത്യക്ഷരായിട്ട് കണ്ടു. അതായത് അതിനുശേഷം വീണ്ടും അദ്ദേഹം സ്വന്തം നാട്ടിലേക്ക് തിരിച്ചെത്തിയ ആ സമയത്താണ് പിന്നെ ഒരു വാർത്ത കേൾക്കുന്നത്. ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രമുഖ പാർഷദരായിട്ടുള്ള അദ്വൈതാചാര്യൻ, നിത്യാനന്ദ പ്രഭു, ഇവരെല്ലാം ഈ രണ്ടുപേരും ഈ ലോകത്തുനിന്ന് അവരുടെ ലീലകളെല്ലാം അവസാനിപ്പിച്ച് ഈ ലോകത്തു നിന്നും മടങ്ങി എന്നതായിട്ട് കേട്ടു. അപ്പോഴും അദ്ദേഹത്തിന് വളരെയധികം സങ്കടം തോന്നിയിട്ട് ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. എന്തെന്നാൽ ഇവരെ കാണുവാൻ വേണ്ടിയിട്ട് അത്യധികം ആഗ്രഹിക്കുന്നുള്ള ഒരു ഭക്തനായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ നിർഭാഗ്യതയെ ഓർത്തിട്ട് വിഷമിച്ചിട്ടാണ് അദ്ദേഹം ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു സ്വപ്നത്തില് രണ്ടുപേരും, അതായത് നിത്യാനന്ദ പ്രഭുവും അദ്വൈതാചാര്യന് ആ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ഇത്തരത്തിലുള്ള ഇങ്ങനെയുള്ള ഉദ്യമം എല്ലാം ഉപേക്ഷിക്കുവാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിച്ചു. ഗദാധർ പണ്ഡിറ്റ് പറഞ്ഞു, താങ്കൾ വന്ന് സ്വയം പരിചയപ്പെടുത്തിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. മരിക്കുന്നതിന് തൊട്ടു മുമ്പ് ചൈതന്യ മഹാപ്രഭു ഭാഗവതം പഠിക്കുവാൻ എന്നോട് പറഞ്ഞു. ഒരു ദിവസം നീ പുരിയിലെത്തുമെന്നും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. കൃഷ്ണലീല നിനക്ക് വിശദീകരിച്ചു തരാൻ അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിന്റെ, അതായത് ചൈതന്യ മഹാപ്രഭുവിന് എല്ലാം തന്നെ അറിയാമായിരുന്നു. ആരൊക്കെ ഏതൊക്കെ രീതിയിൽ ഭഗവാന്റെ അടുത്തേക്ക് വരും, എങ്ങനെയൊക്കെ വരും എന്നുള്ളതെല്ലാം തന്നെ മുൻകൂട്ടി അദ്ദേഹത്തിന് നല്ല നിശ്ചയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ തിരോധാനം, അതായത് ചൈതന്യ മഹാപ്രഭുവിന്റെ ഈ ഭൂമിയിലെ ലീല അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം എല്ലാം പറഞ്ഞു വച്ചിട്ടുണ്ടായിരുന്നു. ആരോട്? അദ്ദേഹത്തിന്റെ പാർഷദനായിട്ടുള്ള ഗദാധർ പണ്ഡിറ്റിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ത്? ഭാഗവതം പഠിപ്പിക്കാൻ. അതായത് ശ്രീനിവാസൻ ഇവിടേക്ക് വരും, അദ്ദേഹത്തിന് കൃഷ്ണലീലകളും കൃഷ്ണശാസ്ത്രങ്ങളും ഭാഗവതവും എല്ലാം പഠിപ്പിക്കണം എന്ന് ആരോട് പറഞ്ഞു വെച്ചു? ഗദാധര പണ്ഡിറ്റിനോട് ചൈതന്യ മഹാപ്രഭു പറഞ്ഞു വെച്ചിട്ടാണ് ഈ ഇഹലോകം അദ്ദേഹത്തിന്റെ തിരോധാനം ഉണ്ടായത്. അപ്പൊ ആ തിരോധാനത്തിന് ശേഷമാണ് പുരിയിലേക്ക് ആചാര്യൻ എത്തിയത്, ശ്രീനിവാസൻ ആചാര്യൻ എത്തിയത്. അപ്പോൾ ഗദാധര പണ്ഡിറ്റിന്റെ സന്തോഷം, പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ് മുന്നിലിപ്പോ നിൽക്കുന്നത് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സന്തോഷം. പിന്നെ വീണ്ടും സങ്കടമായി. എന്താ? ഇപ്പോൾ എനിക്ക് നിന്നെ ഭാഗവതം പഠിപ്പിക്കുവാൻ കഴിയില്ല. എന്റെ കൈവശമുള്ള ആ കയ്യെഴുത്ത് പ്രതി ഞാൻ കരഞ്ഞതിനാൽ വായിക്കാൻ കഴിയാത്തതായിട്ട് മാറിയിരിക്കുന്നു. അതെന്താ അങ്ങനെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല്, പണ്ടത്തെ ആ മഷി ഭാഗവതം വായിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആ ഭക്തിയുടെ ആക്കം നിമിത്തം അത് കരഞ്ഞാൽ അതിന്റെ തുള്ളികൾ വീണിട്ട് ഈ മഷി മാഞ്ഞിട്ട് ആ കയ്യെഴുത്ത് പ്രതി വായിക്കാൻ പറ്റാതെ ആയിരിക്കുന്നു. അതുകൊണ്ട് ഭാഗവതം പഠിപ്പിക്കുവാൻ
എനിക്ക് കഴിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടുള്ള വിഷമമാണ് ഈ പറയുന്നത്. അതിനുശേഷം ഗദാധരൻ ബംഗാളിലെ നരഹരി ശരഖരൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിക്ക് ശ്രീമദ് ഭാഗവതത്തിന്റെ മറ്റൊരു കയ്യെഴുത്ത് പ്രതി വാങ്ങിത്തരാൻ ആവശ്യപ്പെട്ട് ഒരു സന്ദേശം അയച്ചു. മറ്റൊരു പകർപ്പ് ലഭ്യമാണെന്നും ഒരു ദൂതനെ ഉടൻ അയക്കണമെന്നും നരഹരി മറുപടി പറഞ്ഞു. അപ്പൊ അതിന് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു പകർപ്പ്, അതായത് ഒരു കയ്യെഴുത്ത് പ്രതിയുടെ വേറൊരു പകർപ്പ് എഴുതി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ ആ ഒരു പകർപ്പ് തിരിച്ച് ഇങ്ങോട്ട് വരുത്തുവാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഏർപ്പാട് ചെയ്തു. ഗദാധരൻ ശ്രീനിവാസനെ തന്നെ അയച്ച് വേഗം പോകുവാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ഭഗവാൻ ചൈതന്യയിൽ നിന്നുള്ള ആ വേർപിരിയൽ അദ്ദേഹത്തിന് അസഹനീയമായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഈ ലോകത്ത് എനിക്ക് എത്ര നാൾ തുടരാൻ കഴിയുമെന്ന് എനിക്ക് അറിയില്ല. അതായത് ഈ ലോകത്ത് തന്നെ എത്ര നാൾ തുടരാൻ കഴിയുമെന്ന് അദ്ദേഹത്തിന് അറിയില്ല എന്ന് പറഞ്ഞത് ചൈതന്യ മഹാപ്രഭു ഈ ലോകത്ത് ലീലകൾ അവസാനിപ്പിച്ചു പോയി. അതിനുശേഷം പിന്നെ ഈ ജീവിതം ദുസ്സഹമാണ് എന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. ആര്? ഗദാധര പണ്ഡിറ്റ്. പണ്ഡിറ്റ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ആ ഒരു കയ്യെഴുത്ത് പ്രതി കൊണ്ടുവന്ന് ആ മഹാപ്രഭു പറഞ്ഞ ആ ദൗത്യം പൂർത്തീകരിക്കണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനുശേഷം നവദ്വീപ്, അതായത് ഇപ്പോഴത്തെ ആ മായാപൂർ നവദ്വീപിലെ ശ്രീ ചൈതന്യന്റെ ഭവനത്തിൽ അവിടേക്ക് അദ്ദേഹം പോയി. അദ്ദേഹത്തിന്റെ ആ മുമ്പുണ്ടായിരുന്ന ആ ഭവനം സന്ദർശിക്കുവാൻ വേണ്ടിയിട്ട് അദ്ദേഹം പോയി. ആ ഭഗവാന്റെ ആദരണീയമായിട്ടുള്ള ആ വിധവ, അതായത് ആ സമയത്ത് അദ്ദേഹത്തിന്റെ പത്നിയായിരുന്ന വിഷ്ണുപ്രിയ, അതായത് ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ വിധവ ഭഗവാന്റെ വിഷ്ണുപ്രിയ ദേവി കണ്ടുമുട്ടി. അവരുടെ ആദരണീയ സേവകരായിട്ടുള്ള വംശീവദൻ ഠാക്കൂർ, ഈശാന പ്രഭു, ഇവരെ എല്ലാവരെയും ഭക്തന്മാരെ എല്ലാവരെയും കണ്ടുമുട്ടി. ആ വിഷ്ണുപ്രിയ ദേവിയെയും കണ്ടുമുട്ടി. അവരെല്ലാം തന്നെ ശ്രീനിവാസനെ അനുഗ്രഹിച്ചു. ഭഗവാൻ ചൈതന്യന്റെ ലീലകൾ കേട്ടുകൊണ്ട് അദ്ദേഹം അവരോടൊപ്പം കുറച്ച് നിരവധി ദിവസങ്ങൾ താമസിച്ചു. ആ സമയത്ത് അദ്ദേഹത്തിന് മനസ്സിലായി വിഷ്ണുപ്രിയ ദേവി കഠിനമായിട്ടുള്ള ഒരു തപസ്സാണ് അനുഷ്ഠിക്കുന്നത്. അദ്ദേഹം നിരീക്ഷിച്ചു. ഉദാഹരണത്തിന്, അവർ കഴിക്കുന്ന ഓരോ അരിമണിയിലും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കും. അതായത് അവർ ഭക്ഷിക്കുന്ന ഒരു ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോൾ അതേ സമയത്ത് ഒരു മണി നീക്കിവെക്കും. അങ്ങനെ എത്ര ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നു അത്രയധികം എത്രയാണോ ധരിക്കുന്നത്, അതായത് 100 ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുകയാണെങ്കിൽ 100 അരിമണികൾ എടുത്ത് മാറ്റിവെക്കും. ആ അരിമണികൾ മാത്രമേ പാചകം ചെയ്തിട്ട് ആ വിഷ്ണുപ്രിയ ദേവി കഴിക്കുമായിരുന്നുള്ളൂ. അപ്പൊ അത്തരത്തിലുള്ള ഒരു കഠിനമായിട്ടുള്ള ഒരു വ്രതം ആണ് അവർക്ക് ഉണ്ടായിരുന്നത്. അപ്പൊ മനസ്സിലായി, അത്രയധികം വളരെ വിശിഷ്ടമായിട്ടുള്ള യോഗ്യമായിട്ടുള്ള ഒരു പത്നിയാണ് വിഷ്ണുപ്രിയ ദേവി ചൈതന്യ മഹാപ്രഭുവിന്റെ എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. നവദ്വീപിൽ വെച്ച് ശ്രീനിവാസൻ, ദാമോദര പണ്ഡിറ്റ് ശുക്ലാംബരധരൻ, മുരാരി ഗുപ്തൻ തുടങ്ങിയ ചൈതന്യ മഹാപ്രഭുവിന്റെ ആദ്യകാല സുഹൃത്തുക്കളെയും അടുത്ത സുഹൃത്തുക്കളെയും എല്ലാം കണ്ടുമുട്ടി. അവിടെ നിന്ന് ശ്രീനിവാസൻ അതിന്റെ അടുത്തുള്ള ശാന്തിപുരയിലേക്ക് പോയി അവിടെ ശ്രീ അദ്വൈത ആചാര്യന്റെ ഭാര്യയായിട്ടുള്ള സീത ഠാക്കുറിനി, മക്കളായിട്ടുള്ള അച്യുതൻ, ഗോപാലൻ, ഇവരെ എല്ലാവരെയും കണ്ടുമുട്ടി. അവരെല്ലാവരും അദ്ദേഹത്തെ ഊഷ്മളമായിട്ട് സ്വീകരിച്ചു.
ശ്രീനിവാസൻ പുരിയിലെ മഹാന്മാരെ ഭഗവാൻ ചൈതന്യനെ ഓർമ്മിപ്പിച്ചു. അദ്ദേഹത്തിന്റെ തീവ്രവും അഭൂതപൂർണമായിട്ടുള്ള ആ ഭഗവത് സ്നേഹം കണ്ടപ്പോൾ ഭക്തർക്ക് അദ്ദേഹം ഗൗരശക്തിയാണെന്നും ചൈതന്യ മഹാപ്രഭുവിന്റെ ഊർജത്തിന്റെ മൂർത്തിഭാവമാണെന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതായത് ഒരു യഥാർത്ഥ ഭക്തന്മാർക്ക് മാത്രമേ ഒരു ശരിയായിട്ടുള്ള ഒരു ഭക്തനെ തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ. അല്ലാത്തവർക്ക് ഒരിക്കലും കഴിയുകയില്ല. ഒരു ഭക്തനല്ലാത്ത ഒരാൾക്ക് വേറൊരു ഭക്തനെ കാണുമ്പോൾ അത് ശരിയായിട്ടുള്ള രീതിയിലൊരു ഭക്തനാണെന്ന് തിരിച്ചറിയാൻ ഒരിക്കലും കഴിയില്ല. അപ്പോൾ ഒരു യഥാർത്ഥ ഭക്തൻ മാത്രമേ അത്തരത്തിലുള്ള ഭക്തന്മാരെ തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അദ്ദേഹം ആ ശരിയായിട്ടുള്ള ഒരു ഉത്തമ ഭക്തനാണെന്ന് അത് മറ്റുള്ളവർക്ക് അദ്ദേഹം സന്ദർശിച്ച മറ്റു ഭക്തന്മാർക്ക് എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് തന്നെ ആ ഗൗരശക്തി, അതായത് ചൈതന്യ മഹാപ്രഭുവിന്റെ ഊർജത്തിന്റെ മൂർത്തിഭാവമാണ് അദ്ദേഹം എന്ന് അവർക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. പ്രേമവിലാസം എന്ന ഗ്രന്ഥം അനുസരിച്ച് ശ്രീനിവാസ ആരാണ്? ചൈതന്യ ഭഗവാന്റെ ആ പരമാനന്ദത്തിന്റെ തന്നെ ഒരു അവതാരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഭഗവാന്റെ അടുത്ത സഹകാരികൾക്ക് ഇത് സ്വാഭാവികമായിട്ട് മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. അപ്പോൾ ശ്രീനിവാസനിലൂടെ ഭഗവാൻ ചൈതന്യന്റെ ശാശ്വതമായിട്ടുള്ള ആ സന്ദേശം, ആ വേദ സാഹിത്യത്തിന്റെ സന്ദേശം വ്യാപകമായിട്ട് പ്രചരിപ്പിക്കപ്പെടുമെന്ന് അവർക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. അപ്പോൾ ആ ഭഗവാന്റെ ആ ചൈതന്യ മഹാപ്രഭുവിന്റെ തിരോധാനം സംഭവിച്ചാലും അവർക്ക് ബാക്കിയുള്ളവർക്ക് അറിയാം എന്ത്? അദ്ദേഹത്തിന്റെ പിന്തുടർച്ച ആയിട്ടുള്ള ആ ശ്രീനിവാസ ചൈതന്യൻ അത്തരത്തിലുള്ള ആ ഭഗവാന്റെ നിർദ്ദേശങ്ങളും വൈഷ്ണവ തത്വങ്ങളെല്ലാം തന്നെ അവിടുത്തെ ആ ഭാരതത്തിലെ ജനങ്ങളെ വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുമെന്ന് ആ ചൈതന്യ തത്വങ്ങളെല്ലാം തന്നെ ആരിലൂടെ പ്രചരിപ്പിക്കും എന്ന് പറഞ്ഞു? ശ്രീനിവാസാചാര്യനിലൂടെ പ്രചരിക്കും എന്നുള്ളത് മറ്റ് സഹകാരികൾ, അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർക്കെല്ലാം മനസ്സിലാക്കുവാൻ സാധിച്ചു. തുടർന്ന് ശ്രീനിവാസൻ ഖർദാഹയിലെ നിത്യാനന്ദ പ്രഭുവിന്റെ ഗൃഹം സന്ദർശിച്ചു. അവിടെ ജാഹ്നവി ദേവി, അദ്ദേഹത്തിന്റെ, അതായത് നിത്യാനന്ദ പ്രഭുവിന്റെ ഭാര്യയായിട്ടുണ്ടായിരുന്ന ആ ജാഹ്നവി ദേവിയെയും അവരുടെ മകൻ വീരഭദ്രൻ മറ്റുള്ളവരും ശ്രീനിവാസന്റെ സ്വന്തം കുടുംബത്തിലെ അംഗം എന്ന പോലെ സ്വീകരിച്ചു. അതിനുശേഷം എന്നാൽ രൂപയും സനാതനയും ഉടൻ തന്നെ ആത്മീയ ലോകത്തിൽ നിന്ന് ഭഗവാനോടൊപ്പം ചേരുമെന്നതിനാൽ താമസിയാതെ വൃന്ദാവനത്തിലേക്ക് പോകുവാൻ ജാഹ്നവി ദേവി അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചു. അപ്പോൾ ആ പ്രമുഖ ശിഷ്യരായിട്ടുള്ള ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രമുഖ ശിഷ്യനായിട്ടുള്ള രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, ഇവരെല്ലാം താമസിച്ചിരുന്നത് ആ സമയത്ത് വൃന്ദാവനിലായിരുന്നു. ഈ ശ്രീനിവാസാചാര്യൻ ആ സമയത്ത് ബംഗാളിലായിരുന്നു. ഇങ്ങനെ ഭക്തന്മാരോടുള്ള അസോസിയേഷൻ ഉണ്ടായിരുന്ന അന്നത്തെ പോലെ പണ്ട് ഇൻഫോർമേഷൻ കൈമാറുവാനുള്ള വലിയ അവസരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആ പ്രമുഖ ഭക്തന്മാരെ എല്ലാം സന്ദർശിക്കുമ്പോഴാണ് ഭക്തന്മാരുടെ വിവരങ്ങളും ആചാര്യന്മാരുടെ വിവരങ്ങളും എല്ലാം അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അങ്ങനെ വന്നപ്പോൾ ആ ജാഹ്നവി ദേവിയാണ് പറഞ്ഞത്, ഈ ഭൂമിയിൽ നിന്ന് അധികം താമസിയാതെ അവന് അതായത് രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ഇവരെല്ലാം ഇവിടുത്തെ ലീലകളെല്ലാം അവസാനിപ്പിച്ച് ഈ ഭൂമി വിടാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ് എന്നുള്ളത് ആ ജാഹ്നവി ദേവിയിൽ നിന്നാണ് മനസ്സിലാക്കിയത്. അതിനുശേഷം അദ്ദേഹം ആ രൂപഗോസ്വാമിയെ, ആ സനാതന ഗോസ്വാമിയെ കാണാൻ വേണ്ടിയിട്ട് വൃന്ദാവനത്തിലേക്ക് പോവുകയാണ് ചെയ്തത്. വൃന്ദാവനത്തിലേക്കുള്ള യാത്രാമധ്യേ ശ്രീനിവാസൻ ഖൻഖുൽ, കൃഷ്ണനഗറിൽ പ്രശസ്തമായിട്ടുള്ള അഭിരാം താക്കൂർ, ഇതെല്ലാം ഇവരെല്ലാവരും തന്നെ ആ ഭക്ത കുടുംബങ്ങളും ഭക്തരെയും സന്ദർശിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ വൃന്ദാവനത്തിലേക്ക് യാത്രയാകുന്നത്. അപ്പോൾ അങ്ങനെ ഭക്തന്മാരെയും ആ ഭക്തഗൃഹങ്ങളിലും നിന്നുകൊണ്ട് അദ്ദേഹം
ആ വൃന്ദാവനത്തിലേക്ക് പോയിക്കൊണ്ടിരുന്നു. പക്ഷെ അങ്ങനെ ബംഗാളിൽ നിന്ന് ആ വൃന്ദാവനത്തിലേക്കുള്ള ആ യാത്രാ മധ്യേ ഒരു വാർത്ത കേട്ടു. എന്താ? സനാതന ഗോസ്വാമി ഈ ലോകം വിട്ട് യാത്രയായി. രൂപ ഗോസ്വാമിക്ക് ആ വേർപിരിയൽ താങ്ങാനായില്ല. ശ്രീനിവാസനെ ഉപദേശിക്കാൻ താനും ഇനി ജീവിച്ചിരിക്കില്ലെന്ന് ശ്രീരൂപയ്ക്ക് തോന്നി. അതിനാൽ അദ്ദേഹം തന്റെ വിശിഷ്ട ശിഷ്യനായിട്ടുള്ള മരുമകനായിട്ടുള്ള ജീവഗോസ്വാമിക്ക് ശ്രീനിവാസനെ പരിചരിക്കുവാൻ ആവശ്യപ്പെട്ടു. അപ്പോ ആ യാത്രാമധ്യേ സനാതന ഗോസ്വാമി ഈ ലോകത്തു നിന്ന് പോയി. ശ്രീനിവാസൻ പ്രയാഗിൽ, അതായത് അലഹാബാദിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ രാത്രി കഴിച്ചുകൂട്ടി. വൃന്ദാവനത്തിൽ എത്തുന്നതിന് 4 ദിവസം മുമ്പ് 4 ദിവസം മുമ്പാണ് സനാതന ഗോസ്വാമി മരണം, അതായത് ഇവിടെ നിന്ന് പോയി തിരോധാനം ഉണ്ടായിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന് അറിവ് ലഭിച്ചത്. മധുരയിലെത്തി എപ്പോഴാണ് പിന്നെ രൂപ ഗോസ്വാമി ഈ ലോകം വിട്ടു കഴിഞ്ഞു പോയി എന്ന് ആണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ ശ്രീനിവാസൻ ആചാര്യന് ആ മഹാപ്രഭുവിനെയും അദ്ദേഹത്തിന്റെ പ്രമുഖ ശിഷ്യന്മാരെയും ചിലവരെ നിശ്ചിത ആ കാലഘട്ടത്തിൽ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് തന്നെയും അവരെല്ലാവരെയും ലീലകള് അവസാനിപ്പിച്ച് അതായത് ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതെല്ലാം അദ്ദേഹത്തിന്റെ ആ നിർഭാഗ്യതയോർത്ത് അദ്ദേഹം വളരെയധികം ദുഃഖിതനായി. പ്രപഞ്ചത്തിലെ ഏറ്റവും നിർഭാഗ്യവനായിട്ടുള്ള ഒരു വ്യക്തിയാണ് താനെന്ന് അദ്ദേഹത്തിന് തോന്നി. ഭഗവാൻ ചൈതന്യനെ കാണാനും ഗദാധര പണ്ഡിതനോടൊപ്പം ഭാഗവതം പഠിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഇപ്പോൾ രൂപയെയും സനാതനെയും അദ്ദേഹത്തിന് കാണുവാൻ കഴിഞ്ഞില്ല. അപ്പോ അത്രയും നിർഭാഗ്യനായിട്ടുള്ള ഒരാളാണെന്ന് അദ്ദേഹത്തിന് സ്വയം ഇങ്ങനെ തോന്നിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം പിന്നെയും അദ്ദേഹം ഈ ലോകത്തിന് ഞാൻ നിർഭാഗ്യനായതുകൊണ്ട് ഞാൻ ഇനി ജീവിച്ചിരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മരത്തിന്റെ അടിയിൽ ഇരിക്കുമ്പോൾ രൂപയും സനാതനയും ഒരു സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് പറയാണ് താൻ ഭഗവാൻ ചൈതന്യന്റെ സ്നേഹത്തിന്റെ മൂർത്തിഭാവമാണെന്ന് പറഞ്ഞ് എന്താ ഗോപാലഭട്ട ഗോസ്വാമിയുടെ കീഴിൽ അഭയം പ്രാപിക്കുവാൻ അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് പോകുവാൻ വേണ്ടിയിട്ട് ആ സ്വപ്നത്തില് നിർദ്ദേശിക്കുകയാണ്. അതുപോലെ തന്നെ ശ്രീജീവന്റെ കീഴിൽ പഠിക്കുവാൻ വേണ്ടിയിട്ട് ഉള്ള അറേഞ്ച്മെന്റ് ഒക്കെ എല്ലാം തന്നെ ആ രൂപ ഗോസ്വാമിയും സനാതന ഗോസ്വാമിയും ചെയ്തു വെച്ചിട്ടാണ് അവർ ഇവിടെ നിന്ന് പോയിട്ടുള്ളത്. അപ്പോ അത്രയും കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചിട്ടാണ് പോയത്. ഇനി ഒരു പ്രമുഖനായിട്ടുള്ള ഭക്തൻ ഇവിടെ വരുമെന്നെല്ലാം തന്നെ അവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാമായിരുന്നു. അദ്ദേഹം വൃന്ദാവനത്തിലെത്തി, അതായത് ശ്രീനിവാസാചാര്യൻ വൃന്ദാവനത്തിലെത്തി ഭഗവാന്റെ 12 വനങ്ങളും ചുറ്റി സഞ്ചരിച്ച് ഗോപാല ഭട്ട ഗോസ്വാമിയിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ചു. ശ്രീ ജീവ ഗോസ്വാമി അദ്ദേഹത്തിന്റെ ഗൗഡീയ വൈഷ്ണവ മതത്തിന്റെ പൂർണ്ണമായിട്ടുള്ള ആ തത്വചിന്തകളും കൃഷ്ണശാസ്ത്രങ്ങളും എല്ലാം പഠിപ്പിച്ചു. അദ്ദേഹത്തിന്റെ വിശാലമായിട്ടുള്ള പാണ്ഡിത്യത്തെ അംഗീകരിച്ചുകൊണ്ട് ശ്രീനിവാസന് ആചാര്യ എന്നുള്ള പദവി നൽകി. അപ്പൊ ഈ ഒരു സമയത്താണ് ജീവഗോസ്വാമിയാണ് അദ്ദേഹത്തിന് ശ്രീനിവാസൻ എന്നിട്ടുള്ള ഭക്തന് ആചാര്യ എന്നിട്ടുള്ള ആ പദവി നൽകിയിട്ട് ശ്രീനിവാസ ആചാര്യ, അതായത് ശ്രീനിവാസാചാര്യൻ എന്നിട്ടുള്ള നാമമാണ് പിന്നെ വരുന്നത്. ശ്രീജീവന്റെ ആജ്ഞ സ്വീകരിച്ച് ശ്രീവാസയും അദ്ദേഹത്തിന്റെ 2 സുഹൃത്തുക്കളായിട്ടുള്ള ശ്യാമാനന്ദ പ്രഭു, നരോത്തം ദാസ് ഠാക്കൂർ എല്ലാം ചേർന്നിട്ട് ഒരു പുസ്തക വിതരണ സംഘത്തിന് തുടക്കമിട്ടു. ബ്രജബാസി സങ്കീർത്തന സംഘം. അങ്ങനെ ഒരു വൈഷ്ണവരെല്ലാവരും കൂടി, അതായത് വൃന്ദാവനത്തില് വൈഷ്ണവരെല്ലാവരും കൂടിയിട്ട്
ഒരു കീർത്തനങ്ങൾ രചിക്കുക, അത് മറ്റുള്ളവരിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ട് ഗ്രന്ഥങ്ങൾ രചിക്കുക, ഇതെല്ലാം വേണ്ടിയിട്ട് അവരൊരു അസോസിയേഷൻ ഗ്രൂപ്പ് തുടങ്ങി, ഒരു സംഘം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വൃന്ദാവനത്തിൽ നിന്ന് ഗോസ്വാമിയുടെ ഭക്തിഗാനങ്ങൾ അടങ്ങിയ ഒരു, അതായത് ഇവരുടെ എല്ലാം വൈഷ്ണവരുടെ, അതായത് ശ്യാമാനന്ദ പ്രഭു, നരോത്തം ഠാക്കൂർ, ഇവരുടെ ഈ വൈഷ്ണവ രചനകളെല്ലാം തന്നെ ഒരു കാളവണ്ടിയില് കൊണ്ടുപോയിട്ടാണ് ഈ ബംഗാളിലും ഒറീസയിലും എല്ലാം വിതരണം ചെയ്തുകൊണ്ടിരുന്നത്. ശ്രീനിവാസാചാര്യ, നിരവധി ശിഷ്യന്മാർ, അതായത് രാമചന്ദ്ര കവിരാജൻ മുതലായവരെല്ലാരും ദീക്ഷിച്ചു. ഭക്തൻ നിറഞ്ഞ അവരെ കുറെ കീർത്തനങ്ങൾ, ഗാനങ്ങൾ എന്നിവയെല്ലാം രചിച്ചു. അതുമാതിരി ഗോസ്വാമി അഷ്ടകം, ഇതൊക്കെ ആ സമയത്ത് എഴുതപ്പെട്ടിട്ടുള്ളതാണ്. ഒരു പ്രത്യേക കീർത്തന ശൈലി അദ്ദേഹം അവതരിപ്പിച്ചു. അതാണ് കീർത്തനം നയിക്കുമ്പോൾ വളരെ നേരം മനോഹർ ഷോയ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കീർത്തന ശൈലി അദ്ദേഹം രൂപീകരിച്ചു. ആ കീർത്തനം നയിക്കുമ്പോൾ വളരെ നേരം ജപിക്കുന്നത് മൂലം അദ്ദേഹത്തിന്റെ ചിലപ്പോൾ ശബ്ദം തന്നെ നഷ്ടപ്പെടുമായിരുന്നു. അദ്ദേഹം തന്റെ ജീവിതം മുഴുവനും പ്രസംഗം, അതായത് ഭഗവാന്റെ തത്വങ്ങളും കൃഷ്ണശാസ്ത്രങ്ങളും എല്ലാം മറ്റുള്ളവർക്ക് പകർന്ന് കൊടുക്കുന്നതിലും ഭഗവാന്റെ രചനകളും ഭക്തി രചനകളും എഴുത്തുകളൊക്കെ ആയിട്ട് ബാഹ്യ പ്രവർത്തനങ്ങളെല്ലാം ചെയ്തുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. അതോടൊപ്പം തന്നെ തന്റെ ആന്തരികമായിട്ടുള്ള ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് രാഗാനുഗ ഭക്തി അദ്ദേഹം വളരെ കഠിനമായിട്ട് രാഗാനുഗ ഭക്തി അദ്ദേഹം പരിശീലിച്ചിരുന്നു. രാഗാനുഗ ഭജന, ഇതെല്ലാം കീർത്തനങ്ങൾ, ഇതെല്ലാം തന്നെ പരിശീലിപ്പിച്ചിരുന്നു. എന്താണ് രാഗാനുഗ ഭക്തി എന്ന് പറഞ്ഞാല്? എന്താണ് രാഗാനുഗ ഭക്തി? അറിയോ ആർക്കെങ്കിലും? എന്താണ് പഠിച്ചിരുന്നു പ്രഭു, മറന്ന്. പ്രേമഭക്തിയാണോ? രാഗാനുഗ ഭക്തി എന്ന് പറഞ്ഞാല് നിഷ്ഠാഭക്തിയെക്കാളും കുറെ കൂടി ഒരു പടി മുന്നിലാണ്. അതായത് ഭഗവാന് ഗോപികമാരും തമ്മിലുള്ള, അതായത് യാതൊരു തരത്തിലുള്ള നിഷ്ഠാപരമായിട്ടുള്ള യാതൊന്നും തന്നെ ഈ ഗോപികമാര് ഇത്തരത്തിലുള്ള ഭക്തിയെ ബാധിക്കുന്നില്ല. അവരെപ്പോഴും തന്നെ ഭഗവാനെ മനസ്സിൽ വിചാരിച്ചും കൊണ്ട് പ്രവർത്തിക്കുന്നു. അതായത് ഭഗവാനോടുള്ള സ്നേഹം, കൃത്രിമമായിട്ടുള്ള ഇതൊന്നും തന്നെ ഇത്തരത്തിലുള്ള ബന്ധത്തില്, ഭക്തിയില് ഉണ്ടാകുന്നില്ല. എല്ലാം തന്നെ ഭക്തി സ്വാഭാവികമായിട്ട് വരുന്ന ഒരു തരത്തിലുള്ള അവസ്ഥയാണ് രാഗാനുഗമായിട്ടുള്ള ഭക്തി എന്ന് പറയുന്നത്. രാഗാനുഗ ഭക്തി അത് ക്രമേണ വരികയുള്ളൂ ചെയ്യുക. നിഷ്ഠാഭക്തി വളരെയധികം പരിശീലിച്ച് ശരിയായിട്ടുള്ള കൃഷ്ണബോധം മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് ഒരു വ്യക്തിക്ക് രാഗാനുഗ ഭക്തി വരുന്നത്. അപ്പോൾ തീവ്രമായിട്ടുള്ള രാഗാനുഗ ഭക്തിയും ഭജനകളും എല്ലാം തന്നെ അദ്ദേഹം പരിശീലിച്ചിരുന്നു. അതോടൊപ്പം തന്നെ എന്താ ഗൗഡീയ, മാധവ ഗൗഡീയ വൈഷ്ണവ തത്വങ്ങൾ എല്ലാം തന്നെ സാമാന്യ ജനങ്ങൾക്കിടയിൽ അദ്ദേഹം പ്രചരിപ്പിച്ചിരുന്നു. അതായത് ഇതില് വേറെ, അതായത് രാഗാനുഗ ഭക്തി എന്ന് പറഞ്ഞാല് വേറെ യാതൊരു തരത്തിലുള്ള കൃത്രിമങ്ങളും അതിൽ കൂട്ടിച്ചേർക്കപ്പെടുന്നില്ല. അതായത് ഗോപികമാർക്ക് ഭഗവാനിലേക്കുള്ള അടുപ്പം, അനുരാഗം, വികാരം, ഈ ഒരു മാനസിക അവസ്ഥ തന്നെയാണ് ശരിയായിട്ടുള്ള രാഗാനുഗ ഭക്തിയും അതോടനുബന്ധിച്ചിട്ടുള്ള ഭജനയും, രാഗാനുഗ ഭജനയും എന്നാണ് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അത് പെട്ടെന്ന് ഒരു വ്യക്തിക്ക്
വരുമോന്ന് വെച്ച് കഴിഞ്ഞാല് അറിയില്ല. അപ്പൊ ഇതാണ്, ഈ ഒരു അവസ്ഥയാണ് ഈ രാഗാനുഗ ഭക്തി എന്ന് പറയുന്നത്. മാനസികമായിട്ടുള്ള വിഭാവനം ചെയ്ത ആത്മീയ രൂപത്തിൽ മനസ്സിലുള്ള ആ രാധാകൃഷ്ണനെ സേവിക്കുമ്പോൾ ബാഹ്യബോധത്തിലേക്ക് മടങ്ങുമ്പോൾ അയാൾ പലപ്പോഴും ഈ ധ്യാനത്തിലുള്ള നിന്നുള്ള സ്പഷ്ടമായിട്ടുള്ള സാമഗ്രികളും തന്നോടൊപ്പം കൊണ്ടുവരുമായിരുന്നു. അപ്പോ ഇതെല്ലാം ബാഹ്യ ലോകം, അതായത് നമ്മളിപ്പോൾ ഈ ഇരിക്കുന്ന ഈ അവസ്ഥയിൽ, ഈ ബാഹ്യ അവസ്ഥയിൽ നിന്ന് മാറിയിട്ട് ആ ഭഗവാന്റെ ആ പ്രേമരംഗങ്ങളും ആ ഭഗവാന്റെ ആ ജീവചരിതങ്ങളും ആ ഭഗവാൻ നും ഗോപന്മാരുമായിട്ടുള്ള ആ ലീലകളും എല്ലാം തന്നെ ആ മനനം ചെയ്തുകൊണ്ടും ചിന്തിച്ചുകൊണ്ടും കൊണ്ടും ആ ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ടും ഇരിക്കുമ്പോൾ ഈ ബാഹ്യലോകം തന്നെ എന്തായി മാറുന്നു? വിസ്മൃതിയിൽ ആണ്ടിട്ട് ആ ഭഗവാന്റെ ധാമം, ആ ഭഗവാന്റെ ലീലകളിലേക്ക് തന്നെ 100% ആകൃഷ്ടമായിരിക്കുന്ന ഒരവസ്ഥയാണ് രാഗാനുഗമായിട്ടുള്ള ഭക്തി. അങ്ങനെ വരുമ്പോൾ എന്തുണ്ടാവും? ആ ഒരു തലത്തിലുള്ള എന്താ പ്രകടമായിട്ടുള്ള സാമഗ്രികൾ, അതായത് ആ ഒരു ഭഗവത് ലീലയിൽ ഉണ്ടായിരിക്കുന്ന വസ്തുക്കൾ പോലും പിന്നീട് ബാഹ്യലോകത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ അവരുടെ കൈവശം ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതായത് ശ്രീനിവാസൻ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ക്ലിയർ ആയോ പറയുന്നത്? ഹരേ കൃഷ്ണ. ആ മനസ്സിലായോ? ലീലകളിൽ ബന്ധപ്പെട്ടിട്ട് തിരിച്ചു വരുമ്പോഴല്ലേ പ്രഭുജി, അതല്ലേ പറയണേ? അതെ അതെ. ഇത് ക്ലിയർ ആവാത്തതുണ്ടോ? മനസ്സിലാവാത്തവരുണ്ടോ ഞാൻ പറഞ്ഞത്? ഒന്നും കൂടി പറഞ്ഞോളൂ പ്രഭുജി. ഹരേ കൃഷ്ണ. അതായത് നമ്മുടെ ഈ ബാഹ്യാവസ്ഥകളെല്ലാം വിട്ടിട്ട്, അതായത് ബാഹ്യാവസ്ഥ വിടണമെന്നുണ്ടെങ്കിൽ വളരെയധികം ദുഷ്കരമാണ്. ഭൗതികാവസ്ഥ അല്ലെ പ്രഭുജി? ഭൗതികാവസ്ഥ. അതെ, ഭൗതിക ബാഹ്യാവസ്ഥ എന്ന് പറഞ്ഞാല് നമ്മളുടെ നിലവിലുള്ള ഇപ്പോഴത്തെ അവസ്ഥ. ഈ അവസ്ഥകളെല്ലാം വിട്ടിട്ട് മുഴുവനുമായിട്ടും നമ്മൾ അത് വിട്ടിട്ട് ഭഗവാന്റെ ആ ധാമം, ഭഗവാന്റെ രൂപം, ഭഗവാന്റെ ലീലകൾ ഇതിലേക്ക് തന്നെ അതിലെ മുഴുവൻ സമയവും ആമഗ്നമായിട്ട് കുറെ നേരം ഇരുന്നിട്ട് തിരിച്ച് പിന്നീട് ഈ ബാഹ്യമായിട്ടുള്ള അവസ്ഥയിലേക്ക് മാറുമ്പോൾ ആ മുമ്പുണ്ടായിരുന്ന ആ അതീന്ദ്രിയമായിട്ടുള്ള അവസ്ഥയിൽ ഉണ്ടായിരുന്ന പദാർത്ഥങ്ങൾ ഈ ബാഹ്യാവസ്ഥയിൽ തിരിച്ചു വരുമ്പോൾ അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. മനസ്സിലായോ? മനസ്സിലായി. ഇനി കുറച്ചും കൂടി ഇങ്ങനെ നമ്മൾ പറയുമ്പോൾ മനസ്സിലാവും എന്താന്ന്. ഒരു ഉദാഹരണം കൂടി ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതെന്താന്ന്? ഒരിക്കൽ ശ്രീനിവാസൻ ഗൗരാംഗ ഭഗവാനെ മനസ്സിൽ രത്നങ്ങൾ കൊണ്ട് പൊതിഞ്ഞ ഒരു സിംഹാസനത്തിൽ ഇരുത്തി പിന്നീട് സ്വർണ്ണ കൈപ്പിടിയിൽ ചാമരം, വെഞ്ചാമരം, പുഷ്പങ്ങൾ ഇതെല്ലാം ധരിച്ച്, അതായത് ഇതെല്ലാം തന്നെ മാനസികമായിട്ടുള്ള ആരാധനയാണ് ഈ പറയുന്നത്. അതല്ലാതെ ബാഹ്യമായിട്ടുള്ള പദാർത്ഥങ്ങൾ കൊണ്ടൊന്നല്ല. ആ മാനസികമായിട്ട് ആ ഭഗവാനെ ഒരു ഉത്തമമായിട്ടുള്ള ഒരു സിംഹാസനത്തിൽ ഇരുത്തി ശ്രേഷ്ഠമായിട്ടുള്ള രത്നങ്ങൾ കൊണ്ടുള്ള ഹാരങ്ങൾ ചാർത്തിയും പുഷ്പങ്ങൾ കൊണ്ട് ആരാധിച്ചും ഒക്കെയുള്ള ആ മനനം ചെയ്യുകയാണ് ഭഗവാനെ കുറിച്ചിട്ട്, ഗൗരാംഗ ഭഗവാനെ കുറിച്ച്, മഹാപ്രഭുവിനെ കുറിച്ചിട്ട്. അങ്ങനെ മനനം ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആ സേവനത്തിൽ, അപ്പൊ അതും തന്നെ ഒരു സേവനം തന്നെയാണ്. ഭഗവത് ചിന്തയും എന്താണ്? ഭഗവത് സ്മരണയും ചിന്തയും ജ്ഞാനവും എല്ലാം തന്നെ ഭഗവത് സേവനമാണ്. ആ സേവനത്തിൽ സന്തുഷ്ടനായിട്ടുള്ള ഗൗരരായൻ ആ മാല ശ്രീനിവാസന് തിരികെ നൽകി. ശ്രീനിവാസൻ പെട്ടെന്ന് ഉണർന്ന് ധ്യാനം ഉപേക്ഷിച്ചു. ധ്യാനം ആ ഭഗവാനെ തന്നെ മനനം ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ധ്യാനം എന്ന് പറയുന്നത്. അത് ഉപേക്ഷിച്ചിട്ട് തിരിച്ച് ബാഹ്യലോകത്തിലേക്ക് വന്നപ്പോൾ തന്റെ കഴുത്തിൽ തൂങ്ങിക്കിടക്കുന്ന ആ വിശിഷ്ടമായിട്ടുള്ള ഒരു പുഷ്പമാല കണ്ടെത്തി.
ഇപ്പൊ ക്ലിയർ ആയോ? അതായത് ആ. അതീന്ദ്രിയമായിട്ടുള്ള തലത്തിൽ ഭഗവാനെ സേവിക്കുവാനായിട്ടുള്ള ആ ഒരു പുഷ്പഹാരം തിരിച്ച് ഭഗവാൻ തന്നെ ആ ചൈതന്യ ആ ശ്രീനിവാസ ആചാര്യന്റെ കഴുത്തിൽ കഴുത്തിൽ അണിയിച്ചു. എന്നിട്ട് തിരിച്ച് ബാഹ്യലോകത്ത് വന്നപ്പോഴും ആ അതീന്ദ്രിയമായിട്ടുള്ള ആ പുഷ്പമാല അദ്ദേഹത്തിന്റെ കഴുത്തിൽ ആ സമയത്ത് ഇരുന്നിരുന്നു. ക്ലിയർ ആയോ പറയുന്നത്? ആ മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി. ഹരേ കൃഷ്ണ. അപ്പൊ അപ്പോൾ അത്രയധികം ഉയർന്ന ഭക്തനായിരുന്നു ശ്രീനിവാസ ആചാര്യൻ. ഹരേ കൃഷ്ണ പ്രഭുജി, ആ പറയൂ. ഇതുപോലെ ഒരു ബ്രാഹ്മണൻ പാൽപായസം ഉണ്ടാക്കിയ അങ്ങനെ ഒരു കാര്യം. ഹരേ കൃഷ്ണ. ഉണ്ടായിരുന്നു. അത് ഭക്തിരസാമൃത സിന്ധുവില് അതിനെ കുറിച്ചിട്ട് പരാമർശമുണ്ട്. മറ്റൊരിക്കൽ ശ്രീനിവാസൻ സിദ്ധരൂപത്തിൽ മണിമഞ്ചരിയായിട്ട് ഇരിക്കുമ്പോൾ, അപ്പൊ ഇവര് ഈ ശ്രീനിവാസാചാര്യനൊന്നും സാമാന്യ ആളുകളൊന്നല്ല. ഇവര് മുന്നത്തെ ജന്മങ്ങളില് ഭഗവാൻ അവതാരം ചെയ്യുന്ന സമയത്ത് മണിമഞ്ചരി ഒക്കെ, അതായത് മഞ്ചരിമാരിൽപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം, ഈ ശ്രീനിവാസാചാര്യൻ. അപ്പോ ശ്രീമതി രാധാറാണിയെയും കൃഷ്ണനെയും ഗോപികമാരെയും ഹോളി എന്ന ലീലയിൽ, അതായത് നമ്മളിപ്പോ കാണുന്ന രീതിയിൽ പല വിധത്തിലുള്ള വർണ്ണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തൂകുന്ന ഒരു അവസ്ഥയാണ് ഹോളി. അതായത് നോർത്ത് ഇന്ത്യയിലൊക്കെയാണ് അധികം കാണപ്പെടുന്നത്, നമ്മുടെ നാട്ടിൽ അത് ഇല്ല. എന്നാലും ഹോളി എല്ലാവർക്കും എന്താണെന്നുള്ളത് അറിയാൻ പറ്റും. അപ്പൊ ചായങ്ങളും ചായക്കൂട്ടുകളും കലർന്ന വർണ്ണങ്ങളും പൊടികളും എല്ലാം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വാരി എറിയുന്നതാണ് ഹോളി. അങ്ങനെ ഒരു രീതിയുണ്ട്. അപ്പൊ അത് ആ ഭഗവാൻ കൃഷ്ണന്റെ കാലഘട്ടത്തിലും ഇത്തരത്തിലുള്ള ഇതെല്ലാം അനുഷ്ഠിച്ചിരുന്നിരുന്നു. ഇതെല്ലാം വീക്ഷിച്ചുകൊണ്ട് ഹോളി ലീലയിൽ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആ ഗോപികമാർ മണിമഞ്ചേരിയോട് രാധയ്ക്ക് നിറങ്ങൾ നൽകാനും ശ്യാമയ്ക്കെതിരെ അവരുടെ യുദ്ധത്തിൽ അവരോടൊപ്പം നിൽക്കാനും പറഞ്ഞു. അവരുടെ ഉഗ്രമായിട്ടുള്ള യുദ്ധത്തിൽ ഭൂമി കുലുങ്ങി. ശ്രീനിവാസൻ ധ്യാനം അതായത് ഇവര് പരസ്പരം, അതായത് ചേരി തിരിഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ കളേഴ്സ് ഒക്കെ ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ എറിഞ്ഞുകൊണ്ടേയിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. അങ്ങനത്തെ ഒരു ലീലകളെ കുറിച്ചിട്ടാണ് അദ്ദേഹം ധ്യാനിച്ചുകൊണ്ട് മനനം ചെയ്തുകൊണ്ടേയിരുന്നത്. അതിനുശേഷം ആത്മീയ ലോകത്തിൽ നിന്ന് അതുമാതിരി സുഗന്ധമായിട്ടുള്ള ഗന്ധങ്ങളും പൊടികളും ഇതെല്ലാം തന്നെ ആ സമയത്ത് ഇങ്ങനെ മനനം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് സിദ്ധരൂപത അദ്ദേഹത്തിന്റെ സ്വാഭാവികമായിട്ടുള്ള മുമ്പത്തെ ജന്മത്തിലുള്ള അവസ്ഥയെ കുറിച്ചിട്ട്, ആ ഭഗവാന്റെ കൃഷ്ണലീലയെ കുറിച്ചിട്ട് മനനം ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ലീല അദ്ദേഹം മനനം ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. പിന്നീട് ബാഹ്യലോകത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ എന്താണ് കണ്ടത്? അദ്ദേഹത്തിന്റെ ശരീരം മുഴുവനും തല മുതൽ കാൽ വരെയും പല വിധത്തിലുള്ള അതായത് പല നിറത്തിലുള്ള പൊടികളും ചായക്കൂട്ടുകളും കൊണ്ട് അദ്ദേഹം പൂർണ്ണമായിട്ട് മൂടിയിരുന്നു. ക്ലിയർ ആയി പറയുന്നത്? ക്ലിയർ ആയി പ്രഭുജി. അവര് ആ ലീലകളില് മുഴുകി അവരെ കൂടെ അല്ലെ? അതെ അതെ. പിന്നീട് ബാഹ്യമായിട്ടുള്ള ലോകത്തിലേക്ക് വന്നപ്പോഴും അതെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ, അതായത് ഈ നിറങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നു. അതൊക്കെ ഭഗവാനാണ് പ്രഭുജി, ആർക്കും കഴിയൂല. കൃഷ്ണ. അപ്പോ ഇവരെല്ലാവരും ഈ ശ്രീനിവാസാചാര്യനൊന്നും സാമാന്യമായിട്ടുള്ള ഒരു വ്യക്തിയേ അല്ല. ഇവരെല്ലാവരും വളരെ ഉയർന്ന ഭഗവാന്റെ തന്നെ പാർഷദരാണ്. ഭഗവാൻ ഗോപികമാരുടെയും അവരുടെ മഞ്ചരിമാരാണ് ഇവരെല്ലാവരും. അദ്ദേഹത്തിന്റെ ഈ ലോകത്തെ ലിറ്റററി വർക്ക്, അതായത് രചനകൾ, വളരെയധികം രചനകളൊന്നും അദ്ദേഹം രചിച്ചിട്ടില്ല. ഗാനങ്ങൾ 5 രചിച്ചിട്ടുള്ളത്. അതിനുശേഷം ശ്രീമദ് ഭാഗവതത്തിലെ എസൻഷ്യൽ ആവശ്യമായിട്ടുള്ള ശ്ലോകങ്ങളെ കുറിച്ച് പഠിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ശ്ലോകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതായത് ഭാഗവത സംബന്ധിയായിട്ടുള്ള പ്രധാനപ്പെട്ട ശ്ലോകങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം ഗാനങ്ങൾ രചിച്ചു.
അതിന് അതേപോലെ തന്നെ വ്യാഖ്യാനവും എഴുതി. അതായത് മുഴുവൻ വ്യാഖ്യാനമല്ല, പ്രധാനപ്പെട്ട ശ്ലോകങ്ങൾ എടുത്തിട്ട് അതിന്റെ വ്യാഖ്യാനവും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. പ്രശസ്തമായിട്ടുള്ള ഗോസ്വാമി അഷ്ടകം, അതായത് ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യന്മാരായിട്ടുള്ള 6 ഗോസ്വാമിമാരെ കുറിച്ചിട്ടുള്ള പ്രാർത്ഥനകൾ അദ്ദേഹം രചിച്ചു. അദ്ദേഹത്തിന്റെ മറ്റ് കൃതികളെല്ലാം, സാഹിത്യ കൃതികളെല്ലാം ലളിതമാണെങ്കിലും അതിന്റെ ഉള്ളടക്കവും ശൈലിയും അമൃതമാണ്. അത് വളരെയധികം ഉത്തമമായിട്ടുള്ള ഗൗഡീയ പാരമ്പര്യത്തിൽ തന്നെ ആ രചനകൾ സവിശേഷമായിട്ടുള്ള മുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് ഹരേ കൃഷ്ണ. അടുത്ത ദിവസം ഇതിന്റെ തുടർച്ച നോക്കാം. ഇത് ശ്രീനിവാസ ആചാര്യന്റെ തന്നെയാണല്ലേ പ്രഭുജി? അതെ അതെ, കുറെയൊക്കെ അത് കഴിഞ്ഞിട്ട് ശ്യാമാനന്ദ ആചാര്യനെ കുറിച്ചിട്ടും പറയാം. ഹരേ കൃഷ്ണ. പാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കീ ജയ്. ശ്രീല പ്രഭുപാദ കീ ജയ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. താങ്ക് യു ഹരേ പ്രഭുജി. കൃഷ്ണ.